ഹലോ ഹായ് നമസ്കാരം. ഇന്ന് ബോസ്റ്റൺ സിറ്റിയുടെ കാഴ്ചകളായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബോസ്റ്റൺ സിറ്റിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള സിറ്റി, അമേരിക്കൻ റെവല്യൂഷൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യുന്ന ഒരു ബസ് സ്റ്റോറാണ്. മഴ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഫ്രീഡം ട്രെയിൽ എന്ന് പറഞ്ഞാൽ നടന്ന് സിറ്റി കാണാമെന്നുള്ളൊരു ട്രെയിൽ ഉണ്ടായിരുന്നു, അത് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ ഇന്ന് ചെയ്യണത് ഒരു ഡക്ക് ടൂർ, അതൊരു ബസ് സ്റ്റോറാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ റെവല്യൂഷനിലെ ഫസ്റ്റ് ബുള്ളറ്റ് ഫയർ ചെയ്തിട്ടുള്ള സ്പോട്ടാണ് ആ കാണുന്ന വട്ടം. അതിൻ്റെ അടുത്തുള്ള ഒരു സ്റ്റേറ്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബിൽഡിംഗ് ആണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്, കുറച്ചധികം ഹിസ്റ്റോറിക്കൽ മോണ്യുമെൻറ്റ്സും സ്പോട്ട്സൊക്കെ കവർ ചെയ്യുന്ന ഒരു കുഞ്ഞു വീഡിയോ. ഈ ബസ് ടൂർ ഒരു ഗൈഡഡ് ടൂറാണ്. ഈ ബസ്സിനൊരു പ്രത്യേകതയുണ്ട്, ഇത് വെള്ളത്തിലും കരയിലും ഓടുന്നൊരു ബസ്സാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇത് ചാൾസ് റിവറിലേക്ക് വരെ പോകുന്ന ഒരു ബസ്സാണ്. ഈ ഗൈഡഡ് ടൂറിൽ വന്നിട്ടുള്ള നമ്മുടെ ഗൈഡും വളരെ രസികനായിരുന്നു. വളരെ തമാശ രീതിയിൽ ഓരോ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു.